അടുത്ത പൊടി ഞാൻ കളിക്കും വേണ്ട ഞാൻ കളിക്കാം അത് വെച്ചില്ല ഞാൻ കളിക്കും കുട്ടിയൊന്ന് കളിക്കട്ടെ നീ എനിക്ക് ഞാൻ കളിക്കട്ടെ പോ ടേ വെറുതെ വഴക്കുണ്ടാക്കാതെ അടുത്ത ചാമ്പ്യൻ വന്നിരിക്കും കഴിഞ്ഞ പൊടി ഞാൻ തോറ്റു കൊടുത്തതാ കുട്ടിയല്ലേ കളി പഠിക്കട്ടെ എന്ന് എന്നെ നോക്കാം നോക്കുകയൊന്നും വേണ്ട തോറ്റത് തന്നെ ഇതെന്നും പറയുന്നതല്ലേ ആഹാ എന്നാ ഇപ്പൊ കാണിച്ചു हरे अब इधर ना पड़ी अकाल वरच मिमुटी और പാപിയറഞ്ഞ കണ്ണുകളിൽ നിഷ്കളങ്കതയ്ക്കായിരുന്നു ഊന്നൽ പക്ഷെ ചുണ്ടുകളുടെ കോണിൽ പതിയിരിക്കുന്ന നാണത്തിൽ പതിനെത്തിയിൽ ഞാനും ഒരു പെണ്ണായി എന്ന ഭാവം കറുത്ത കരയുള്ള മുണ്ടും കറുത്ത പുള്ളികളുള്ള ഇറക്കം കുറഞ്ഞ ജാക്കറ്റും മാറിൽ കൂമ്പുന്ന യുവത്വം കവിളുകളുടെ അന്ത്യത്തുടുപ്പിൽ നേർത്ത വിളർച്ച വ്യക്തമാക്കി അവൾ ഉറക്കമായെന്ന് തോന്നുന്നു കഴിഞ്ഞ അരമണിക്കൂറായി ഒന്ന് തിരിയാൻ പോലും കഴിയാതെ ഇവിടെ ഇരിക്കുന്ന എനിക്ക് ഇപ്പ രക്ഷപ്പെടാൻ തോന്നുന്നു ഒച്ചയുണ്ടാക്കാതെ പുറത്തിറങ്ങുകയാണ് വേണ്ടത് അവൾ വന്നു അടുത്തു ചേർന്നു വന്നു മയങ്ങി ഉറങ്ങുന്ന പ്രപഞ്ചം ദൂരെ രാത്രിയുടെ സംഗീതം അവളുടെ ചുമലിൽ കൈവച്ചുകൊണ്ട് അടുത്തു ചേർന്നു സമയം ഒരുപാടായി ഞാൻ ഇറങ്ങട്ടെ വേണ്ട കുറച്ചുകൂടി ഇരിക്കൂ ചേട്ടാ പോയി വല്ലതും പഠിക്കരമണി ചന്ദ്രേച്ച എങ്ങനെയാ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നത് ചന്ദ്രേച്ച എന്തായാലും കല്യാണം കഴിക്കട്ടെ ആ ആർക്കറിയാം വല്യമാനും വല്യമ്മച്ചി മരിച്ചപ്പം മുതൽ അവൻ ഇങ്ങനെ താന്തോന്നിയായി നടക്കാൻ തുടങ്ങിയത് ആ നീ എന്തിനാ ഇതൊക്കെ അറിയുന്നത് എഴുന്നേറ്റ് പോയി വല്ലതും പഠിക്കുവച്ചേ
डेल्टा डी वन बाय डी टू प्लस डेल्टा डी थ्री बाय डी फोर इज इक्वल टू डेल्टा
എന്തിനാ ചേച്ചി സാരി ഇങ്ങനെ താഴ്ത്തുന്നത്? ഓടിയിരുന്നു. ദീപാരാധനയ്ക്ക് നേരായി കുട്ടികളെ, ഇനി ഒരുങ്ങിക്കഴിഞ്ഞില്ല അല്ലേ? അല്ല, ഇതും ചുറ്റിയാണോ വരുന്നത്? ഞാൻ വരുന്നില്ല. വാ ചേച്ചി. ഇല്ല, ഒന്ന് പോയി വാ. സുഷമ വരും. ഈ വേഷത്തിൽ നീ മനോഹരിയാണ്, ആരും നിന്നെ ഇഷ്ടപ്പെടും. എനിക്ക് ചേട്ടന്റെ ഇഷ്ടം മാത്രം മതി. എന്റെ മാത്രം? നടക്കരുത്, നാട്ടുകാരുടെ മുന്നിൽ കുട്ടിയായി കാണുന്നതാണ് നമുക്ക് നല്ലത്.